സ്വയംവരം എന്ന ആദ്യ സിനിമ കൊണ്ട് തന്നെ ലോക സിനിമയിൽ സ്ഥാനം പിടിച്ച മലയാളിയാണ് അടൂർ ഗോപാലകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ അടൂരിലുള്ള കുടുംബ വീട് തകർന്നു വീഴാറായ ആ കുടുംബ വീട് സംരക്ഷിക്കാൻ നമ്മുടെ സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ള വാർത്ത ഏറെ ആഹ്ലാദകരമാണ്. അതോടൊപ്പം തന്നെ മലയാളികൾക്ക് അതൊരു അഭിമാന നേട്ടവുമായി. അടൂർ ഗോപാലകൃഷ്ണൻ നമ്മുടെ കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരാളല്ലെന്ന് ഇതിനകം തന്നെ അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ സിനിമകൾ എല്ലാം തന്നെ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു. ബംഗാളികൾക്ക് സത്യത്തിരെ പോലെയാണ് മലയാളികൾക്ക് അടൂർ ഗോപാലകൃഷ്ണൻ. ഇവർ രണ്ടുപേരും മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സിനിമ ശുഷ്കമാണെന്ന് പറഞ്ഞാലും അതിശയോക്തിയില്ല. അങ്ങനെയുള്ള രണ്ട് വലിയ മഹാന്മാരാണ് സത്യജിത് റോയും അതുപോലെ തന്നെ അടൂർ ഗോപാലകൃഷ്ണനും. അദ്ദേഹം അവർ രണ്ടുപേരും നമുക്ക് ഇന്ത്യൻ സിനിമയ്ക്ക് മാത്രമല്ല ലോക സിനിമയ്ക്ക് തന്നെ നൽകിയ സംഭാവനകളാണ് അവരുടെ എല്ലാം സിനിമകൾ. അടൂർ ഗോപാലകൃഷ്ണൻ്റെ അടൂരിലെ വീട് തറവാട് വീട് ഭാഗം വെച്ചപ്പോൾ സഹോദരി കിട്ടി. സഹോദരിയുടെ മക്കൾക്ക് ഇഷ്ടദാനം കൊടുത്തു. അവരാണ് അവിടെ താമസിക്കാൻ ആളില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ വിൽക്കാനായി ശ്രമിക്കുകയും അത് പൊളിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോഴാണ് അവിടുത്തെ ജനങ്ങൾ അത് പ്രതിഷേധവും വരികയും അത് തടയുകയും ചെയ്തു. ഇപ്പോൾ സർക്കാർ അത് ഏറ്റെടുത്ത് അത് പുനരുജ്ജീവിപ്പിച്ച് പിന്നെ അത് നിലനിർത്താം, അടൂർ ഗോപാലകൃഷ്ണൻ ഒരു പഠന കേന്ദ്രമാക്കി മാറ്റാം എന്നൊക്കെ വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിരവധി മഹാന്മാരുടെ ഇതുപോലുള്ള വസതികൾ നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. വേലിത്തമ്പി ദളവയുടെ തന്നെ കൽക്കുളത്തെ വീട്, ശ്രീനാരായണ ഗുരു ജനിച്ച ചെമ്പഴുതിയിലെ വീട്, കുമാരനാശാൻ ജനിച്ച വീട്, അതുപോലെ തന്നെ പിന്നെ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ്റെ വീട് സംരക്ഷിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മലയാളികൾക്ക് അഭിമാനമാണ്. പക്ഷേ ഏറ്റെടുത്താൽ മാത്രം പോരാ, സർക്കാർ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. കൽക്കുളത്തെ പിന്നെ വേലിത്തമ്പിയുടെ വീട് ഇടിഞ്ഞു വീഴറായി. അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിൻ്റെ വീടും അത് ഒരുവിധം നന്നായി നിലനിർത്തുന്നുണ്ട്. മറ്റു ഒന്ന് പരിതാപകരമാണ് നമ്മുടെ സ്വദേശാമാരി രാമകൃഷ്ണ പിള്ളയുടെ നീയാറ്റിങ്ങരയിലെ കൂടില്ല വീട്. ആ വീടും ഏകദേശം തകർന്ന് വീഴാറായി. അതിനെ സംരക്ഷിക്കാമെന്ന് സർക്കാർ പറയുകയും അതുപോലെ തന്നെ പിന്നെ പത്രപ്രവർത്തക സുഹൃത്തുക്കൾ മുന്നോട്ട് വരികയും നമ്മുടെ സുരേഷ് ഗോപി എം പി കാര്യമായ സഹായമൊക്കെ ചെയ്യുകയും ഏറ്റെടുക്കുകയും ചെയ്തുവെങ്കിൽ പോലും പിന്നീട് ഒരു ആരംഭ ശൂരത്വം കഴിഞ്ഞതോടുകൂടി അതും ഇടിഞ്ഞു വീഴറായി ഉള്ളൊരു സ്ഥിതിയാണ്. അപ്പോൾ സർക്കാർ ഈ സ്ഥാപനങ്ങളൊക്കെ ഏറ്റെടുക്കുമ്പോൾ തന്നെ അത് നാശോന്മുഖമാകാതെ നിലനിർത്താനുള്ള ഒരു ചുമതല കൂടി സർക്കാർ മുൻകൈ എടുക്കണം. കാരണം കൽക്കുളത്തെ വീടിൻ്റെ ശോചനീയാവസ്ഥ കണ്ടാൽ അത് ആർക്കും തോന്നിപ്പോവും. അതുപോലെ തന്നെ സ്വദേശമാരിയുടെ വീട് കണ്ടാലും അങ്ങനെ തോന്നിപ്പോവും. അതുകൊണ്ട് ഏറ്റെടുത്തു സംരക്ഷിക്കും എന്ന് പറഞ്ഞ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങാതെ അവയുടെ സംരക്ഷണം പൂർണ്ണമായ തോതിൽ വളരെ കണ്ണിലെ കൃഷ്ണമണി പോലെ നമ്മൾ സൂക്ഷിക്കും എന്നുള്ള മട്ടിൽ നമ്മൾ ഗവൺമെൻറ് ഒരു സാംസ്കാരിക വകുപ്പ് മുൻകൈ എടുക്കുക മാത്രമല്ല ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ അത് പരിപാലിക്കുന്ന കാര്യത്തിലും പിന്നെ അവരെ പിന്നെ ചുമതല ഏൽപ്പിച്ച് നിലനിർത്തുകയും കൂടെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ഏറ്റെടുത്തുകൊണ്ടും മഹാന്മാരെ നമ്മൾ സ്മരിച്ചതുകൊണ്ടും കാര്യമുള്ളൂ. അതുകൂടി സർക്കാർ മനസ്സിലാക്കണം, താല്പര്യമെടുക്കണം. അങ്ങനെ ആ നമ്മുടെ എല്ലാ കാലത്തും വരും തലമുറകൾക്ക് മുഴുവൻ നമ്മൾ മാറ്റിവെക്കേണ്ട ഒരു പൊതു സ്വത്താണ് ഇത്തരം സ്ഥാപനങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കണം.